പിന്നെ അടുത്ത് വരുമ്പോൾ ആഗ്രഹമുണ്ട്. മൊബൈലിനേക്കാളും സൂമിങ് കിട്ടും. ടച്ച് വർക്കില്ലേ? എൻ്റെ ടച്ചൊക്കെ വർക്കില്ല. എന്നിട്ടാണ് നീ നോക്കണേ. പൊട്ടിക്കണത്
മോനെ മൂട് സാറേ അടുത്ത് 10 കളിക്കണ്ടല്ലോ ആരുണ്ട് മറ്റേ പുറത്തുനിന്ന് പറഞ്ഞ ആൾക്കാരില്ലേ അവരെ പിടിച്ചെടുത്തുള്ള പരിപാടി ഇത് അറിയും മനസ്സിലായില്ലേ അതല്ല പോലുള്ളതാ അവരെ വരവേൽക്കണതാ ഞാൻ കുറച്ചു നേരം പിടിക്കുന്നു ഓഫാക്കും
അവിടെ ഒരു ഡ്രോണൊന്നുമല്ല. അത് ഡ്രോണാണോ? അത് നക്ഷത്രമല്ലേ? ദാ പോണതാണല്ലോ ഡ്രോൺ. ഒരു കാര്യം ചെയ്യാം, ഒരു കല്ലെടുക്കും, എൻ്റെ മൊബൈല് എൻ്റെ വെച്ചിട്ട് നമ്മുടെ തൃശ്ശൂർ പുഴ ഉണ്ടല്ലോ, ഇന്നെക്കാളും വലുതാ. അതിന്റെ പോലും വരില്ല ഇത്. മറ്റേ അയ്യോ പോയി. നടക്കല്ലേ ഡ്രോണൊക്കെ അതിന് നടുക്കുള്ളത് ഇങ്ങനെ കുറവാകല്ലേ. ഇപ്പൊ ഈ വന്നത് 2 പ്രാവശ്യം വന്നത് എന്നിട്ടെന്നറിയാം, മറ്റേ തലക്കടി കൊണ്ടിട്ട് കിളി പൂലേ,